ടെലിവിഷൻ മേഖലയിൽ ഒരു അപ്രതീക്ഷിത വിയോഗം കൂടി സംഭവിച്ചിരിക്കുകയാണ്. അളിയൻസ് ഉൾപ്പെടെയുള്ള പരമ്പരകളിലെ ആർട്ട് വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്ന അരവിന്ദന്റെ അപ്രതീക്ഷിത വിയോഗത്തെക്കുറിച്ച് അറിഞ്ഞതിന്റെ സങ്കടത്തിലാണ് പ്രിയപ്പെട്ടവർ. തീർത്തും അപ്രതീക്ഷിതം, വിശ്വസിക്കാനേ പറ്റുന്നില്ലെന്നായിരുന്നു താരങ്ങൾ എല്ലാവരും പറഞ്ഞത്. ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നഷ്ടമായതിന്റെ വേദന പങ്കിട്ടെത്തിയിരിക്കുകയാണ് മഞ്ജു സുനിച്ചനും അനുമോളും റാഫിയും അനീഷ് രവിയുമെല്ലാം. അളിയൻസ് അടക്കമുള്ള ടെലിവിഷൻ പരമ്പരകളിൽ ആർട്ട് വിഭാഗത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു അരവിന്ദ്. പെട്ടെന്നായിരുന്നു വയ്യാതായത്. ബ്രെയിൻ ഇൻഫെക്റ്റ് ആയിരുന്നു എന്നാണ് ബീന ആന്റണിയുടെ ചോദ്യത്തിന് മഞ്ജു സുനിച്ചൻ മറുപടി നൽകിയത്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഷൂട്ട് കഴിഞ്ഞ് വണ്ടിയിൽ കയറ്റി വിടാനുമെല്ലാം മുന്നിലുണ്ടാവാറുള്ള അരവിന്ദ് ഇനിയില്ലെന്ന് വിശ്വസിക്കാനാവാത്തതിന്റെ സങ്കടം അനുമോളും പങ്കുവച്ചിട്ടുണ്ട്. എന്റെ അരവിന്ദ, എന്തിനാടാ ഞങ്ങളെ നീ വിട്ടുപോയത്? നീ അല്ലേടാ ഷൂട്ടിന്റെ ലാസ്റ്റ് ദിവസം എന്നെ വണ്ടിയിൽ കയറ്റി വിട്ടേ. ഇനി ആരാടാ എനിക്ക് ലൊക്കേഷനിൽ കൂട്ടുള്ളത്? ആരാടാ എനിക്ക് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തു തരുന്നത്? ഷൂട്ട് കഴിയുന്നത് വരെ കൂടെ ഉണ്ടാകാറുണ്ട്. എപ്പോൾ വിളിച്ചാലും നീ ഓടി വരും, കണ്ടില്ലെങ്കിൽ വിളിച്ചു ചോദിക്കും നീ എവിടെടാ എന്ന്. നീ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് നിനക്ക് പോലും അറിയില്ലായിരുന്നല്ലോ മോനെ. നീ എന്നും നമ്മുടെയൊക്കെ കൂടെയുണ്ട്, മറക്കില്ല, എന്നും എപ്പോഴും എന്നെന്നായിരുന്നു അനുമോൾ കുറിച്ചത്. കനകന്റെ വീട്ടിൽ പത്രമിടാൻ ഇനി അരവിന്ദൻ വരില്ല അല്ലേ എന്നായിരുന്നു അനീഷ് രവിയുടെ പ്രതികരണം. അവൻ പോയി. ജീവിതത്തിൽ ഒരിക്കലും ആരോടും പിണങ്ങാതെ, ഒന്നും മിണ്ടാതെ, ഒന്നും ഓർക്കാതെ, ഒന്നും അറിയാതെ അവൻ പോയി. നീ അറിയാതെ ചേച്ചി എടുക്കാൻ ശ്രമിച്ച ഫോട്ടോസാണ് ഇതെല്ലാം. ഇതിങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് കരുതിയില്ലല്ലോ കുഞ്ഞെ എന്നായിരുന്നു മഞ്ജു സുനിച്ചൻ കുറിച്ചത്. അരവിന്ദേ, ചേച്ചിക്കൊരു ഗുളിക മേടിച്ചു താടാ. അരവിന്ദേ, ഇച്ചിരി പഴം മേടിച്ചു താടാ. അരവിന്ദേ, ഇന്നടാ മുട്ടായി. ഇതൊന്നും കേൾക്കാൻ വിളിക്കുമ്പോൾ ചേച്ചി എന്ന് പറഞ്ഞ് ഓടിവരാൻ ഇനി ഒന്നിനും അളിയൻസ് വീട്ടിൽ നീയില്ലല്ലോ. വേദനയെല്ലാം അവസാനിപ്പിച്ച് കുറെ പേർക്ക് വേദന നൽകി നീ പോയി. കണ്ണുനിറയാതെ നിന്നെ ഓർക്കാൻ വയ്യ. ഒരുപാട് പേരിൽ ഒരിക്കലും മറക്കാത്തവനായി നീ എന്നും ഉണ്ടാകും ചേച്ചിയുടെ ഉള്ളിൽ. അരവിന്ദിന് എന്താണ് പറ്റിയത് എന്നുള്ള ചോദ്യങ്ങളും താരങ്ങളുടെ പോസ്റ്റിന് താഴെ ഉണ്ടായിരുന്നു. ചെറിയ തലവേദന വന്നതാണ്, അത് ഇൻഫെക്ഷൻ ആയെന്നായിരുന്നു ഒരാൾ മറുപടി നൽകിയത്. ആരാണെന്നറിയില്ല, എങ്കിലും ഒരുപാട് വേദന തോന്നി ഈ പോസ്റ്റ് കണ്ടപ്പോൾ. കണ്ണു നിറഞ്ഞത് കാരണം വായിച്ചു തീർക്കാൻ പോലും പറ്റിയില്ല. ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നിങ്ങളുടെ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ വിഷമം വരങ്ങിയ പ്രതികരണങ്ങളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. നിരവധി പേരാണ് അരവിന്ദിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.